ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ടെക്നീക് മലയാളം. ഇന്ന് നമ്മൾ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്തവണ നമ്മുടെ ഇല്ലത് 15,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് മേടിക്കാവുന്ന ഒരു നല്ല 5G ഡിവൈസാണ് ലാവയുടെ സൈഡിൽ നിന്ന്. ലാവ നമുക്കറിയാം ഇന്ത്യൻ ബ്രാൻഡാണ്. അവർ ഈ അടുത്തിറങ്ങിയ ഒരുപാട് ഫോൺസ് നല്ല വാല്യൂ ഫോർ മണി ഡിവൈസസ് ആണ്. അപ്പോൾ ലാവ ബ്ലേസ് എക്സ് 5G ഏറ്റവും പുതിയ ഡിവൈസാണ് ഇത്. ആക്ച്വലി ഇറങ്ങിയിട്ട് 2 ആഴ്ചത്തോളമായി, നമുക്ക് ഡിവൈസ് കിട്ടാൻ കുറച്ച് ലേറ്റായി. പക്ഷേ എന്താണെങ്കിൽ നമ്മൾ നമ്മുടെ സ്ഥിരം അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് ഇമ്പ്രഷൻസും പറയാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസിംഗ് വരുന്നത് 13,999 രൂപയാണ്. ബേസ് വേരിയൻറ്റ് വരുന്നത്, അതിൽ 4GB RAM വരുന്നുണ്ട്. പിന്നെ 6GB RAM വേരിയൻ്റ് ഉണ്ട്, അതേപോലെ 8GB RAM വേരിയൻ്റ് ഉണ്ട്. ഇത് പവർ ചെയ്തിരിക്കുന്നത് ഡിമെൻസിറ്റി 6300 ചിപ്പാണ്. പിന്നെ ഒരുപാട് നല്ല പ്രത്യേകതകളുള്ള ഡിവൈസാണ് ലാവ. എല്ലാ ഡിവൈസിലും പോലെ തന്നെ ഇത്തവണയും വളരെ ക്ലീൻ ആൻഡ് സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഒരു ആഡ്സും ഇല്ല, ഒരു ബ്ലോട്ട് വേഴ്സും ഇല്ല. അത് വളരെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അതിനൊപ്പം തന്നെ ആമല ഡിസ്പ്ലേ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനത്തെ നല്ല കുറേ ഫീച്ചേഴ്സ് സെറ്റാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡിവൈസിൻ്റെ അൺബോക്സിംഗിൽ കിടക്കാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്കുമ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ലാവ അയച്ചെന്ന ബ്ലേസ് എക്സിൻ്റെ പുതിയ റിവ്യൂസ് ബോക്സ്. റീറ്റെയിൽ ബോക്സ് അല്ല കേട്ടോ, റിവ്യൂസ് ബോക്സ് മാത്രം. എക്സ് എന്ന് തന്നെ ഇതാണ്. അപ്പോൾ ലാവ അടുത്തിറങ്ങിയ ഫോൺസൊക്കെ തന്നെ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്ക് തുറക്കാം. തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു LED ലൈറ്റ് ആണ്. ഇൻഫാക്റ്റ് ഇവിടെ ഒരു LED ലൈറ്റ് ഉണ്ട്. റെഡി ടു ഗോ ക്രേസി എന്നാണ് അതായിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പുൾ ഔട്ട് ചെയ്താൽ, ഇവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് പുൾ ഔട്ട് ചെയ്താൽ ഇതല്ലേ, ഇവിടെയാണ് ഇതിൻ്റെ അടിയിലാണ് ആക്ച്വൽ ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻവൈറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഇതാണ് ആക്ച്വൽ ഫോണിൻ്റെ ബോക്സ്. അപ്പോൾ ലാവ ബ്ലേസ് എക്സ് നീതിയാണ്. 8GB RAM വേരിയൻ്റ് ആണ്. 5G ഡിവൈസാണ്. ഡിമെൻസിറ്റി 6300 ആണ് പവർ ചെയ്തിരിക്കുന്നത്. പ്രൗഡ്ലി ഇന്ത്യൻ നീതിയാണ്. അപ്പോൾ 3D കർവ്ഡ് ഫുൾ HD AMOLED ഡിസ്പ്ലേ, 2.4 GHz ഡിമെൻസിറ്റി 6300 ചിപ്പ്, UFS 2.2, 128GB ഓഫ് സ്റ്റോറേജ് ആണ്. 64MP സോണി സെൻസറാണ്. 16MP സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 120Hz ഡിസ്പ്ലേ, വൈഡ് വൈൻ L1 സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ ആണ്. അപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ നമുക്ക് ആ ഒരു ക്ലാരിറ്റിയിൽ കാണാൻ സാധിക്കും. ഇൻ ഡിസ്പ്ലേ ഫിംഗർപ്രിൻറ് സ്കാനർ, 33W ചാർജിങ്, 5000 mAh ബാറ്ററി, ക്ലീൻ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ, നോ ആഡ്സ്, നോ ബ്ലോട്ട് വേസ്, അനോണിമസ് കോൾ റെക്കോർഡിംഗ് ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് കോൾ റെക്കോർഡിംഗ് ഓപ്ഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇതൊന്ന് കേസ് ഒന്ന് പൊട്ടിച്ച് ബാക്കിയുള്ള ഡിവൈസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ബോക്സ് ഒന്ന് തുറക്കാം. ഫ്രീ സർവീസ് അറ്റ് ഹോം, ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്. കാരണം നമ്മുടെ വീട്ടിൽ വന്ന് ഫോൺ സർവീസ് ചെയ്യുന്നുള്ള ഒരു പ്രോമിസും കൂടെ ലാവ തരുന്നുണ്ട്. അപ്പോൾ ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ നമുക്ക് കിട്ടുന്ന ഒരു കേസാണ് TPU കേസ്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നാണ് വരുന്നത്. അതുണ്ട്, നമ്മൾ നോർമൽ TPU കേസ്, ക്യാമറ കട്ട് ഔട്ടിനുള്ള TPU കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കി ഡിവൈസാണ്. ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇതുണ്ടല്ലേ, ഫ്രീ സർവീസ് അറ്റ് ഹോം, വിത്തിൻ 24 hours പ്രീമിയം സർവീസ് ഓഫർ ചെയ്തിട്ടുണ്ട്. പാൻ ഇന്ത്യ കവറേജ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഡീറ്റെയിൽസ് അല്ലാണ്ട് എങ്ങനെ ഇത് അവെയിൽ ചെയ്യാന്നൊക്കെ ഉള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു USB Type-C ചാർജിങ് പോർട്ടാണ്. Type-C to Type-C ആണ്. അത് നല്ലൊരു ഫീച്ചറാണ് കേട്ടോ. Type-C to Type-C ചാർജറാണ്. പിന്നെ നമുക്കൊരു എന്താ പറയുക, 3.5mm അഡാപ്റ്ററും കൊടുത്തിട്ടുണ്ട്. അതും വളരെ വെൽക്കം മൂവ് ആണ്. കാരണം വയേർഡ് ഇയർഫോൺ യൂസ് ചെയ്യുന്നവർക്ക് 3.5mm ഹെഡ്ഫോൺ ജാക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു സിം ഇജക്ടർ പിന്നാണ്. പിന്നെ 33W അഡാപ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് 33W അഡാപ്റ്റർ. ലാവേൻ്റെ 33W അഡാപ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതല്ലേ ബാക്ക്, ഡിവൈസിൻ്റെ സ്റ്റൈലാണല്ലേ, വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാന്ന് പറയാം. 64MP അഡ്യുവൽ ക്യാമറയാണ്. നല്ലൊരു ഇൻഹാൻഡ് ഫീൽ ആട്ടോ. നല്ലൊരു സ്മൂത്ത് ടെക്സ്ചേർഡ് ഫിനിഷാണ്, മാറ്റ് ഫിനിഷാണ്. രണ്ട് സൈഡും കർവ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല, മൈക്രോഫോൺ മാത്രമേ ഉള്ളൂ. പിന്നെ താഴത്ത് സിം സ്ലോട്ട്, USB Type-C പോർട്ട്, സ്പീക്കർ, സിംഗിൾ സ്പീക്കറേ ഉള്ളൂ. അത് പ്രോബബ്ലി ഒരു ഡൗൺ സൈഡാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും ഏറെക്കുറെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പവർ ആൻഡ് വോളിയം കീസ് റൈറ്റ് സൈഡിലാണ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സ്കാനറാണ്. ഇത് AMOLED ഡിസ്പ്ലേ ആണ്, കർവ് ഡിസ്പ്ലേ ആണ്, 120Hz റിഫ്രഷ് റേറ്റും ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സ്കാനറാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ്, ഒരു പ്രീമിയം ഡിവൈസിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ ഉണ്ടെന്നുള്ള ഒരു സംശയമില്ല. അത്രയ്ക്ക് നല്ലൊരു ഫിനിഷാണ് ലാവേൻ്റെ 5G ബ്രാൻഡിങ് കാണാം. ഡിസൈൻ്റെ കാര്യം പറയുമ്പോൾ 183 grams ആണ് വരുന്നത്. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ്. 8.45mm തിക്നെസ്സും ആണ്. അപ്പോൾ അഗെയിൻ
ഒരു സ്ലിം ഡിസൈൻ ഡിവൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു ഡിവൈസാണ്. നല്ലൊരു ക്യാമറ യൂണിറ്റും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്നത് ഒരു ഫുൾ എച്ച് ഡി ആമോലെഡ് ഡിസ്പ്ലേ ആണ്. നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. അറൌണ്ട് 800 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബെസൽസ് അത്യാവശ്യം മിനിമലാണല്ലേ. ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ വേണം നല്ലൊരു മിനിമൽ ബെസൽസ് ആണെന്ന് പറയാം. ഡെഫിനറ്റ്ലി പറയാം ഒരു ഫുൾ സ്ക്രീൻ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട് പറയാം. കാരണം ഈ കർവ്ഡ് ഡിസ്പ്ലേൻ്റെ സൈഡിലേക്ക് ബെസൽസ് പോയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ലൈക്ക് ഫുൾ സ്ക്രീൻ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ഒരു കളർഫുൾ ഡിസ്പ്ലേ എന്ന് പറയാം. അപ്പോൾ ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ മികച്ചതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 120Hz റിഫ്രഷ് റേറ്റും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ സെറ്റിംഗ്സിലേക്ക് പോകാം. ഡിസ്പ്ലേ റിഫ്രഷ് റേറ്റും കൂടി നോക്കാം. സ്ക്രീൻ റിഫ്രഷ് റേറ്റ് ഓട്ടോ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 120 അല്ലെങ്കിൽ 60Hz വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. ടച്ച് റെസ്പോൺസും നല്ല സ്മൂത്താണ്. ആമോലെഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നല്ല വിവിഡ് കളേഴ്സാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈഡ് വൈൻ L1 സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ബ്രൈറ്റും കളർഫുൾ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ലാവ ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഈ പ്രൈസ് സെഗ്മെൻറ്റിലുള്ള ഒരുപാട് ഫോൺസ് IPS LCD പാനലാണ്. പക്ഷേ ഇവിടെ നമുക്ക് ആമോലെഡ് 120Hz റിഫ്രഷ് റേറ്റ് ഉണ്ടെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ ടോപ്പ് നോച്ച് ഡിസ്പ്ലേ ആണ് ലാവ കൊടുത്തിരിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുമ്പോൾ ലാവ എപ്പോഴും പറയും തന്നെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ്, നോ ആഡ്സ് നോ ബ്ലോട്ട്വെയേഴ്സ് എന്നാണ്. അത് കറക്റ്റാണ്. ഇവിടെ വേറെ ഒരു ആപ്സോ ഒരു ബ്ലോട്ട്വെയേഴ്സ് ഒന്നുമില്ല. ലാവേൻ്റെ രണ്ട് ആപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം തന്നെ ഗൂഗിളിൻ്റെ ആപ്പാണ്. വളരെ ക്ലീൻ UI എക്സ്പീരിയൻസ് ആണ്. ആഡ്സോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നുമില്ല. പോപ്പ് നോട്ടിഫിക്കേഷൻസോ തേർഡ് പാർട്ടി ആപ്സോ ഒന്നും തന്നെ ഇല്ല. വളരെ ക്ലീൻ UI. അതിൽ നമ്മൾ ലാവേനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഡെഫിനറ്റ്ലി നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ UI എക്സ്പീരിയൻസ് ഏറെക്കുറെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെ തന്നെയാണല്ലേ. സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് UIനകത്ത് നോക്കുകയാണെങ്കിൽ നല്ല ഒരു UI എക്സ്പീരിയൻസ് ആണ്. നമുക്ക് വേണ്ട എല്ലാ ബേസിക് ഓപ്ഷൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമൈസേഷൻ ഓപ്ഷൻ ആണെങ്കിലും സ്പെഷ്യൽ ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞ അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. ഫ്ലിപ്പ് ടു സൈലൻസ്, സ്മാർട്ട് ആൻസർ, ആൻറ്റി ഫേക്ക് ടച്ച് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. ക്ലോൺ ആപ്സ്, ആപ്പ് ലോക്ക് അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് കോൾ റെക്കോർഡിംഗ് ഉണ്ടെന്നുള്ളതാണ് വേറൊരു ഫീച്ചർ. അപ്പോൾ UI എക്സ്പീരിയൻസ് നല്ലതാണ്. ക്ലീൻ ആൻഡ് സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സോഫ്റ്റ്വെയറെ കുറിച്ച് പറഞ്ഞു. ഇനി പെർഫോമൻസ്. അപ്പോൾ നമുക്ക് പെർഫോമൻസ് കിട്ടുന്നത് Dimensity 6300 ചിപ്പാണ്. ഒരു 4.5 ലക്ഷം ഒക്കെയാണ് ആൻറ്റിറ്റ്യൂഡ് സ്കോർ വരുന്നത്. എഗെയിൻ നല്ല ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വേണ്ട ഒരു ചിപ്പാണ്. കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ 4GB 6GB 8GB റാം ഉണ്ട്. ഞാൻ സജസ്റ്റ് ചെയ്യുക 6 അല്ലെങ്കിൽ 8 എടുക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ 120GB സ്റ്റോറേജും വരുന്നുണ്ട്. UFS 2.2 സ്റ്റോറേജ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് 5G ബാൻഡ്സ് എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്. പിന്നെ വളരെ ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട് പറയാം. ബ്ലോട്ട്വെയേഴ്സ് ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബ്ലോട്ട്വെയേഴ്സ് ഒന്നുമില്ല. അപ്പോൾ നല്ലൊരു സോളിഡ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ബജറ്റ് സെഗ്മെൻറ്റിൽ വേണ്ട ഒരു പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻസോ അല്ലെങ്കിൽ കാര്യം എന്താ പറയുക സ്മൂത്ത് എക്സ്പീരിയൻസോ ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് ഒക്കെ തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്, ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ Dimensity 6300 അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമിംഗ് ഡിവൈസാണ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ ാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സ്പീക്കർ എക്സ്പീരിയൻസ് സിംഗിൾ സ്പീക്കറേ ഉള്ളൂ എന്ന് പറയാം. അത് പ്രോബ്ലി ഒരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാം. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ലൗഡായ ഒരു സ്പീക്കർ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കോൾ ക്വാളിറ്റി എല്ലാം തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നി. 5G സപ്പോർട്ടും നല്ലതാണ്. ഞാൻ ജിയോ സിം കാർഡാണ് ടെസ്റ്റ് ചെയ്തത്. കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. ഇനി ക്യാമറയിലോട്ട് പോകാം. ക്യാമറയിലോട്ട് പോകുമ്പോൾ നമുക്കിവിടെ കിട്ടുന്ന ഒരു 64MP സോണി സെൻസറാണ്. പിന്നെ ഒരു 2MP മാക്രോ സെൻസറാണ്. 16MP സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറേൻ്റെ കാര്യം പറയുമ്പോൾ ക്യാമറ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ക്യാമറയെന്ന് ഡെഫിനറ്റ്ലി പറയാം. സോണി സെൻസറാണ്. പിന്നെ റിയർ ക്യാമറയിൽ നമുക്ക് 2K റെക്കോർഡിംഗ് ഉണ്ട്. 1080p 16:30fps സപ്പോർട്ടഡ് ആണ്. EIS ഉണ്ടെന്നാണ് ലാവ പറയുന്നത്. പിന്നെ 16MP സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് വേണം. അപ്പോൾ ഇതൊക്കെയാണ് ലാവ Blaze 6 എടുത്ത ക്യാമറ സാമ്പിൾസ്. ആക്ച്വലി വളരെ നല്ല ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഒരു 15,000 രൂപേൻ്റെ താഴെയുള്ള പ്രൈസ് സെഗ്മെൻറ്റിൽ നല്ലൊരു എന്താ പറയുക റിച്ച് ടോൺസും അതേപോലെ അത്യാവശ്യം നല്ല ഷാർപ്നെസ് ലെവൽസും ഡീറ്റെയിൽസും ഒക്കെ ഉള്ള നല്ലൊരു ക്യാമറ സെറ്റപ്പായിട്ട് എനിക്ക് തോന്നി. കുഴപ്പങ്ങളൊന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. അഗെയിൻ കളേഴ്സ് കുറച്ച് റിച്ചറാണ്. അത് ഈ പ്രൈസ് സെഗ്മെൻറ്റ് എല്ലാ ഡിവൈസിലും വരുന്ന കുറച്ച് റിച്ചർ ടോൺസ് ആണ് വരുന്നത്. നല്ലൊരു ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അതേപോലെ സെൽഫി ക്യാമറയും കുഴപ്പമില്ല. കുറച്ച് ലോ ലൈറ്റ് എക്സ്പീരിയൻസ് എടുത്തതും നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഏറെക്കുറെ നല്ലൊരു സോളിഡ് ക്യാമറ എക്സ്പീരിയൻസ് നമുക്ക് ഡെഫിനറ്റ്ലി വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ. നല്ലൊരു ക്യാമറ സെറ്റപ്പാണ്. ഡെഫിനറ്റ്ലി നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്.
ഇനി 5000 mAh ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്, 33 volt ചാർജിങ് ഉണ്ട്. അപ്പോൾ 5000 mAh ബാറ്ററി എനിക്കറിയില്ല, നമുക്കറിയാം എല്ലാ സ്റ്റാൻഡേർഡ് ഡിവൈസിൽ വരുന്നതാണ്. അപ്പോൾ ഇതിലും അതേ ഏറെക്കുറെ അതൊക്കെ തന്നെ വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ 33 volt ചാർജിങ് ഉണ്ടാവും, തന്നെ അത്യാവശ്യം ഈ സെഗ്മെൻറ്റിൽ വേണ്ട ഒരു ചാർജിങ് സ്പീഡൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ബാറ്ററി പെർഫോമൻസ് ആണെങ്കിൽ നമ്മൾ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിലും കുഴപ്പമൊന്നും തോന്നുന്നില്ല, നല്ലൊരു ബാറ്ററി എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലും എനിക്ക് വലിയ പരാതികളൊന്നും പറയാനില്ല. അപ്പോൾ ഇതായിരുന്നു ലാവ ബ്ലേസ് എക്സിൻ്റെ ഒരു ഡീറ്റെയിൽ അൺബോക്സിങ് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ്. അപ്പോൾ എനിക്ക് ഈ ഡിവൈസ് നല്ല ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഡിസൈനായിട്ട് വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്. അതിനൊപ്പം തന്നെ സ്ലിം ആൻഡ് സ്ലീക്ക് ബോഡിയാണ്. ആമല ഡിസ്പ്ലേ ഉണ്ട്, 120 Hz റിഫ്രഷ് റേറ്റ് ഉണ്ട്, ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, നോ ബ്ലോട്ട്വെയർസ്, നോ ആഡ്സ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഒരു ഡീസൻറ്റ് പെർഫോമൻസ്, ഡിമെൻസി 6300, ക്യാമറാസും നല്ലതാണ്, ബാറ്ററി ലൈഫും നല്ലതാണ്. അപ്പോൾ എല്ലാം ഏറെ കൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു പാക്കേജായിട്ട് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്, നല്ലൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസാണ്. പിന്നെ സിംഗിൾ സ്പീക്കറേ ഉള്ളതാണ് പ്രോബ്ലം എനിക്ക് തോന്നുന്നു ഒരു പോരായ്മയായിട്ട് പറയാവുന്നത്, ബട്ട് അതർവൈസ് നല്ലൊരു പാക്കേജാണ്. 13999 സ്റ്റാർട്ട് ചെയ്യണ ഒരു ഡിവൈസാണ്. അപ്പോൾ 5G ഡിവൈസുള്ള എനിക്ക് നല്ലൊരു പ്രീമിയം ലുക്കിംഗ് ഡിവൈസ് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ലാവ ബ്ലേസ് എക്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്, ഹോപ്പ് ടു സീ യു ഇൻ നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.